അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിന്നൊരു സൂത്രം പ്രയോഗിച്ചു. മേലെ ഒരു കുപ്പി വെച്ച് അടിയിലേക്ക് വലിയൊരു പൈപ്പ് ഇട്ടു. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ കൊണ്ടുപോയിട്ട് മണ്ണ് കൊണ്ടാണ് ഞാൻ തടങ്ങളൊക്കെ ഉണ്ടാക്കി. അതിൻ്റെ നടുവിൽ വെച്ച് ചെടിയൊക്കെ വെച്ച് ഇങ്ങനെ. അപ്പോൾ ഇനി ഞാൻ വെള്ളം ഒഴിക്കാൻ പോകണം ആ കുപ്പിക്ക്. എന്താ ഉണ്ടാകുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആ കുപ്പിയിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഈ പൈപ്പിലൂടെ വന്ന് അടുത്ത തടത്തിലോട്ട് പോയി, അടുത്ത തടത്തിലോട്ട് പോയി, അടുത്ത തടത്തിലോട്ട് പോയി. അങ്ങനെ 3 തടം കഴിഞ്ഞ് അപ്പോൾ ആ 3ാമത്തെ തടത്തിൽ നിന്ന് ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്തിരുന്നു. അതിൽക്കൂടി പകുതി ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ട് വെള്ളം ഒന്നിത്തിരി ഒഴിവാക്കുന്നു. അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടിയിലുള്ള ബെല്ലൈക്കൺ കുത്തിപ്പൊട്ടിക്കാനും ആരും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ബൈ ബൈ.